ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് ലെഗാണ്. അപ്പോൾ ഞാൻ ജിമ്മിലെത്തി ഒരു 10-15 മിനിറ്റ് സൈക്കിൾ ചെയ്തു. അത്യാവശ്യം വാമ്പായ ശേഷം ഞാൻ സ്ക്വാട്ട് ചെയ്തു. സ്ക്വാട്ട്സ് ചെയ്ത ശേഷം ഞാൻ ലെഗ് പ്രസ്സാണ് അടുത്തതായി ചെയ്തത്. അതിനുശേഷം ഞാൻ എക്സ്റ്റൻഷൻ ഡ്രോപ്പ് സെറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ ഹാംസ്ട്രിങ്സ് ചെയ്തു. അവസാനമായി ഞാൻ കാഫ് റേസും കൂടെ ചെയ്തു. എന്നിട്ട് ഇന്നത്തെ എൻ്റെ വർക്കൗട്ട് സെക്ഷൻ ഞാൻ അവസാനിപ്പിച്ചു. കൂടുതൽ വർക്കൗട്ടിംഗ് വീഡിയോസുമായി നമുക്ക് നാളെ കാണാം. ബൈ.